हेलो गुड मॉर्निंग वेलकम बैक टू सेकंड स्टैंडर्ड साइंस क्लास साइंस क्लास നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂണിറ്റ് 2 ആണ് യൂണിറ്റ് 2 എന്ന് പറയുമ്പോൾ നമ്മുടെ കഴിഞ്ഞ യൂണിറ്റ് എക്സാം ഒക്കെ കഴിഞ്ഞ പുതിയ ക്ലാസ്സിലോട്ടുള്ള ചാപ്റ്റേഴ്സ് അല്ലേ നമ്മുടെ ടേമിനുള്ള എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷന് വേണ്ടിയാണ് ഈ ക്ലാസ്സുകൾ എടുക്കുന്നത് അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കണം നന്നായിട്ട് വീഡിയോസ് ഒക്കെ കണ്ട് മനസ്സിലാക്കണം അപ്പൊ പ്ലാന്റ് ലൈഫ് എന്നതാണ് നമ്മുടെ പുതിയ ചാപ്റ്റർ അവിടെ മൗസി ആൻഡ് കിറ്റൺ ചേർന്ന് എന്നോ ഒന്ന് സംസാരിക്കുന്നു വാട്ട്സ് ദേ വേർ ഡിസ്കസിംഗ് ലുക്ക് അറ്റ് ദി പേജ് നമ്പർ 59 ഡു യു നോ ദാറ്റ് പ്ലാന്റ്സ് ഗ്രോ എവരിവേർ ഈ ചെടികളൊക്കെ എല്ലായിടത്തും വളരുമെന്നാണ് കിറ്റി പറയുന്നത് പ്ലാന്റ്സ് ഗ്രോ എവരിവേർ ദർ ആർ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്ലാന്റ്സ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത് പ്ലാന്റ്സ് എല്ലായിടത്തും വളരും ആൻഡ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്ലാന്റ്സ് ഇവിടെ ഉണ്ട് എന്നാണ് പഠിക്കാൻ പോകുന്നത് പ്ലാന്റ്സ് ഗ്രോ ഓൾമോസ്റ്റ് എവരിവേർ ദ ഗ്രോ ഓൺ ലാൻഡ് ഇൻ വാട്ടർ ആൻഡ് അണ്ടർ വാട്ടർ ഓൾ പ്ലാന്റ്സ് നീഡ് വാട്ടർ എയർ ആൻഡ് സൺലൈറ്റ് ടു ഗ്രോ എന്താ പറയുന്നത് പ്ലാന്റ്സ് ഗ്രോ ചെയ്യുന്നത് എവിടെയാണ് ഓൾമോസ്റ്റ് എവ്രിവെയർ ഓൾമോസ്റ്റ് എല്ലായിടത്തും പ്ലാന്റ് വളരെ നമ്മൾ കണ്ടില്ലേ എന്തിന് പാഴായ ബിൽഡിംഗിൽ പോലും പല ചെടികളും മുളയ്ക്കുന്നത് കണ്ടിട്ടുണ്ട് വെള്ളത്തിൽ ഒരുപാട് ചെടികളുള്ളത് കണ്ടിട്ടുണ്ട് ചെളിയിൽ ചെടികൾ വരുന്നത് കണ്ടിട്ടുണ്ട് പാടത്ത് ചെടികൾ വരുന്നത് കണ്ടിട്ടുണ്ട് പാറയുടെ മേലെ ചെടികൾ വരുന്നത് കണ്ടിട്ടുണ്ട് ഇനി എന്തിന് ആഹാര സാധനങ്ങളിൽ പോലും ചില പ്ലാന്റുകൾ മുളയ്ക്കാറുണ്ട് അവയെ നമ്മൾ എന്ത് പറയും ബ്രെഡ് മോൾസ് ഒക്കെ കണ്ടിട്ടില്ലേ അതുപോലെ തന്നെ പല മഷ്റൂംസ് കണ്ടിട്ടില്ലേ ഇവയൊക്കെ മറ്റ് പലയിടങ്ങളിലും ഉണ്ടാകുന്നതാണ് നോട്ട് ഓൺലി നമ്മുടെ അകത്തിൽ മാത്രം ഉണ്ടാകുന്നതല്ല പല തിങ്സിന്റെയും മുകളിൽ ഉണ്ടാവാറുണ്ട് അല്ലെ അപ്പൊ ഓൾമോസ്റ്റ് എവറിവെയർ നമുക്ക് എന്ത് പറ്റുന്നതാണ് ചെടികളെ വളർത്താൻ കഴിയും അല്ലെങ്കിൽ വളർന്നു വരും ദ ഗ്രോ ഓൺ ലാൻഡ് ലാൻഡിൽ വളരും ഇൻ വാട്ടർ ആൻഡ് അണ്ടർ വാട്ടർ വെള്ളത്തിലും വെള്ളത്തിന്റെ അടിയിലും വളരും All plants need water. Ella chedigalukku endu venam? All the plants need water, air and sunlight for growing. Okay? Avada growth in endu venam? For growing they need water, air and sunlight as enough. Okay? And plants grow in all shapes and sizes. Ella shapeilum ella sizeilum aaru valarunnundu? Nammude plants valarunnundu. Some plants are big and tall, some are small and short, some plants have hard stem and some have soft stem. Chela chedigal engane ulladana big a irikkam chelava cherutha irikkam tall and short undavarund big and tall undavarund small and short undavarund agane pala varieties aanu some plants have hard stem chela plantukalku hard aayittulla stem undu and some have soft stem too okay chela edayo വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റെമ്മാണ് അല്ലെ നമ്മുടെ മരങ്ങളൊക്കെ കണ്ടിട്ടില്ലേ ഇപ്പോൾ കൺസിഡർ ടമറിൻറ്റ് ഓക്കെ നമ്മുടെ ടമറിൻ ട്രീ എങ്ങനെയാണ് വളരെ ഹാർഡായിട്ടുള്ള സ്റ്റെമ്മുള്ള ഒരു വുഡിയാണ് അല്ലെ ഭയങ്കര വുഡിയാണ് അതിൻ്റെ സ്റ്റെംസ് എന്ന് പറയുന്നത് പക്ഷേ കൺസിഡർ പപ്പായ ട്രീ അല്ലെങ്കിൽ പപ്പായ പ്ലാന്റ് അതിൻ്റെ സ്റ്റെം എങ്ങനെയാണ് വളരെ സോഫ്റ്റാണ് അല്ലേ നമ്മളൊരു കത്തിയിട്ട് കുത്തിയാൽ ഓട്ടയാവും അല്ലേ ദാറ്റ്സ് ഇറ്റ് സോ ഇങ്ങനത്തെ പല ടൈപ്സിലുള്ള സ്റ്റെംസ് ഉള്ള പ്ലാന്റ്സ് ട്രീസ് ഇവിടെ ഉണ്ട് ഇനി നമുക്ക് ടൈപ്സ് ഓഫ് പ്ലാന്റ്സ് നോക്കാം കുറച്ച് ടൈപ്പ് ഓഫ് പ്ലാന്റുകളെ കുറിച്ച് പഠിക്കണം മെയിൻലി ട്രീസ് ഷ്രബ്സ് ക്ലൈംബേഴ്സ് ഓർ ക്രീപ്പേഴ്സ് ഹെർബ്സ് ഇത്രയുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫോർ ടൈപ്സ് ആണ് പഠിക്കുന്നത് ഫസ്റ്റ് വൺ ഈസ് ട്രീസ് എന്താണ് ട്രീസ് എന്ന് നോക്കാം ട്രീസ് ആർ ടാൾ ആൻഡ് സ്ട്രോങ് പ്ലാന്റ്സ് They usually have a single woody stem, the trunk. Most trees have branches. They live for many years. Appo parayunnathu thirayalu trees are tall and strong plants. Trees ennu parayunnathu strong aanu and tall aanu. മാത്രമല്ല ദേ യൂഷ്വലി ഹാവ് എ സിംഗിൾ വുഡി സ്റ്റെം അവയ്ക്കൊരു സിംഗിൾ വുഡി സ്റ്റെം ആണ് ഉണ്ടാവുക അതിൽ ലോട്ട് ഓഫ് ബ്രാഞ്ചസ് ഉണ്ടാവും ആൻഡ് ആ സിംഗിൾ വുഡി ട്രങ്കിനെ എന്ത് പറയും സോറി സ്റ്റെമിനെ എന്ത് പറയും ട്രങ്ക് എന്ന് പറയും മോസ്റ്റ് ട്രീസ് ഹാവ് ബ്രാഞ്ചസ് കൂടുതൽ ചെടികൾക്കും അല്ലെങ്കിൽ മരങ്ങൾക്കും എന്തുണ്ട് ബ്രാഞ്ചസ് ഉണ്ട് ദ ലിവ് ഫോർ മെനി ഇയേഴ്സ് ഒരുപാട് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നവയാണ് ഈ പറയുന്ന മരങ്ങൾ എന്ന കാറ്റഗറി ആൻഡ് എക്സാമ്പിൾ ആയിട്ടൊരു കുറച്ച് മരങ്ങൾ ചോദിച്ചാൽ നമുക്ക് എന്തൊക്കെ പറയാം നമ്മുടെ ചുറ്റുപാടും കാണുന്ന മാംഗോ ട്രീ പാനിയൻ ട്രീ കാക്കനട്ട് ട്രീ ഇതൊക്കെ എന്താണ് ട്രീസ് ആണ് ഓക്കെ Next one, shrubs. What is shrubs? Shrubs are small plants. They have many hard stems which are separate and grow from near the ground. Most shrubs live for many years.
ഷ്രബ്സ് എന്ന് വെച്ചാൽ വളരെ ചെറിയ ചുരുക്കലാണ്. മാത്രമല്ല ദേ ഹാവ് മെനി ഹാർഡ് സ്റ്റംസ് വിച്ച് ആർ സെപ്പറേറ്റ് ആൻഡ് ഗ്രോ ഫ്രം നിയർ ദ ഗ്രൗണ്ട്. ഓക്കെ, അവയ്ക്ക് തന്നെ എന്തുണ്ടാവും, മെനി ഹാർഡ് സ്റ്റംസ്, ഒരുപാട് ഹാർഡ് സ്റ്റംസ് ഉണ്ടാവും വിച്ച് ആർ സെപ്പറേറ്റ് ആൻഡ് ഗ്രോ ഫ്രം നിയർ ദ ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിന്റെ അടുത്ത് നിന്ന് തന്നെ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മോസ്റ്റ് ഷ്രബ്സ് ലിവ് ഫോർ മെനി ഇയേഴ്സ്. കൂടുതൽ ഷ്രബ്സും ഒരുപാട് വർഷങ്ങൾ ജീവിക്കുന്നവയാണ്. അതൊക്കെ എക്സാമ്പിൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് കാണുന്ന റോസ് പ്ലാന്റ്, ദെൻ ജാസ്മിൻ പ്ലാന്റ്, ഹിബിസ്കസ് പ്ലാന്റ്, ഇതൊക്കെ എന്താണ്, ഷ്രബ്സിൽ പെടുന്നവയാണ്. അവ കുറ്റിച്ചെടികളാണല്ലോ, വലിയ മരങ്ങളാവില്ല. വളരെ വലിയ മരമാവുമോ, ഒറ്റ തടിയിൽ പോയി ഒരുപാട് ബ്രാഞ്ച് ഒക്കെ വരുന്ന ഒന്നാണ്, അല്ല. പക്ഷേ ദേ ഹാവ് സോ മെനി ബ്രാഞ്ചസ് ഫ്രം ദ അണ്ടർഗ്രൗണ്ട്. അണ്ടർഗ്രൗണ്ട് പറയാൻ പറ്റില്ല, ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ഒരുപാട് ബ്രാഞ്ച് വരും, താഴത്തുനിന്ന് തന്നെ ഒരുപാട് ബ്രാഞ്ച് വരും, അല്ലേ. ദാറ്റ് ഈസ് കോൾഡ് ഷ്രബ്സ്. ഇനി നെക്സ്റ്റ് പോയിന്റ് ക്ലൈംബേഴ്സ് ഓർ ക്രീപ്പേഴ്സ് ആണ്. വാട്ട് ഈസ് ക്ലൈംബേഴ്സ് ഓർ ക്രീപ്പേഴ്സ്? ദീസ് പ്ലാന്റ്സ് ആർ എ വീക്ക് സ്റ്റം, ദേ കനോട്ട് സ്റ്റാൻഡ് എററക്റ്റ്. അവയ്ക്ക് നിവർന്നു നിൽക്കാൻ സാധിക്കില്ല. And they need the support of walls, tree trunks, or they grow along the ground. Pea plant and pumpkin plant live for a few months only, but plants like money plant, grapevine live for a few years. സോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്, ക്രീപ്പേഴ്സ് അല്ലെങ്കിൽ ക്ലൈംബേഴ്സ് എന്ന് പറയുന്നതാണ്, അവരുടെ സ്റ്റെം എന്ന് പറയുന്നത് വളരെ വീക്ക് സ്റ്റെം ആയിരിക്കും. ദേ കനോട്ട് സ്റ്റാൻഡ് എററക്റ്റ്, അവയ്ക്ക് നിവർന്നു നിൽക്കുവാൻ സാധിക്കില്ല. ദേ നീഡ് ദ സപ്പോർട്ട് ഓഫ് വാൾസ്, ട്രീ ട്രങ്ക്സ്, ഓർ ദ ഗ്രോ അലോങ് ദ ഗ്രൗണ്ട്. ഒന്നല്ലെങ്കിൽ ഗ്രൗണ്ടിലോട്ട് വളരും, പടർന്ന് വളരും, അല്ലെങ്കിൽ വല്ല സപ്പോർട്ട് വേണം അവയ്ക്ക്. എന്തിന്റെ സപ്പോർട്ട് വേണം? ഒന്നല്ലെങ്കിൽ ചുമർ പോലെ എന്തിനെങ്കിലും ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ ട്രീ ട്രങ്ക്സ്, ഓക്കെ, മരത്തിന്റെ തടീന്റെ സപ്പോർട്ട് വേണം. ഇങ്ങനെയൊക്കെയുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പന്തലൊക്കെ ഇട്ട് കൊടുക്കും ചില ചെടികൾക്ക്, അല്ലെ. കപ്പയ്ക്കൊക്കെ എന്താ ചെയ്യുക, ഇത് പന്തലിട്ടാണ് വളർത്തുക. അപ്പൊ ഇത്തരത്തിലുള്ള ചില സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്, എങ്കിലേ അവർ വളരും, ഇല്ലെങ്കിൽ ഗ്രൗണ്ടിൽ തന്നെ വളരും. ആൻഡ് പീ പ്ലാന്റ്, പംപ്കിൻ പ്ലാന്റ്, ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ എന്താ ചെയ്യുക, കുറച്ച് മാസത്തിനാണ് ഉണ്ടാവുക. പക്ഷേ അവർ കുറച്ച് മാസമേ ഉണ്ടാവുള്ളൂ എന്നുണ്ടെങ്കിലും വേറെ കുറച്ച് വള്ളികളുണ്ട്, മണി പ്ലാന്റ്, ഗ്രേപ്പ് വൈൻ, ഇതൊക്കെ എന്താണ് ഒരുപാട് വർഷം ഉണ്ടാവും. ഒരുപാട് വർഷം പറഞ്ഞാൽ കുറച്ചധികം, ഓക്കെ, ഒരു ആറ് മാസത്തിലൊന്നും, എന്തായാലും ഒരു വർഷം കൊണ്ടൊന്നും നശിക്കില്ല, കുറച്ച് വർഷങ്ങളെങ്കിലും അവ ഉണ്ടാവും. മണി പ്ലാന്റ് ഒക്കെ നമുക്കറിയില്ല, കുറെ വർഷം ഒരു വീടിന് മുന്നിൽ സുഖമായി വളരും. ഇനി അടുത്തത് ഹെർബ്സ് ആണ്. എന്താണ് ഹെർബ്സ്? ഓക്കെ, ഹെർബ്സ് ഹെർബ്സ് ഗ്രോ ഇൻ ഗാർഡൻ ആൻഡ് ഇൻ ദ വൈൽഡ്. ഗാർഡൻസിലും വൈൽഡിലും വളരും. വൈൽഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറത്തുള്ള സ്ഥലങ്ങളുണ്ട്, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ വളർന്നു വരാറുണ്ട്. മാത്രമല്ല നമ്മുടെ ഗാർഡനിലും നമ്മൾ വളർത്താറുമുണ്ട്. ഹെർബ്സ് ആർ സ്മോൾ ആൻഡ് ഹാവ് സോഫ്റ്റ് സ്റ്റെം. ചെറുതാണ്, ഭയങ്കര സോഫ്റ്റ് സ്റ്റെമാണ്, ഹാർഡ് ഒന്നും ആയിരിക്കില്ല. സം ഹെർബ്സ് ഗീവ് അസ് ഫുഡ്, എക്സാമ്പിൾ റൈസ് പ്ലാന്റ്, ആൻഡ് സം ഗീവ് അസ് മെഡിസിൻ, എക്സാമ്പിൾ തുളസി പ്ലാന്റ്. ദേ ലിവ് ഓൺലി ഫോർ എ ഫ്യൂ മന്ത്സ്. സോ ഞാൻ പറഞ്ഞ എന്താണ് ഹെർബ്സിനെ കുറിച്ച്, ഹെർബ്സ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ചെടികളാണ്. അവിടെ സ്റ്റെം എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആണ്. മാത്രമല്ല ചിലവൻ നമുക്ക് ഫുഡ് തരും, ചിലവൻ നമുക്ക് മെഡിസിൻസ് തരും. അങ്ങനെ ഫുഡ് തരുന്നതിന്റെ എക്സാമ്പിൾ ചോദിച്ചാൽ നമുക്ക് പറയാം, നമ്മുടെ നെൽച്ചെടികൾ എന്ന് പറയുന്നത് എന്താണ്, റൈസ് പ്ലാന്റ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ഹെർബാണ്. ഓക്കെ, അതിൽ നിന്ന് നമുക്ക് ഫുഡ് കിട്ടുന്നുണ്ട്. എന്നാൽ ചിലവ് നമുക്ക് തരുന്നത് എന്താണ്, മെഡിസിൻ ആണ്. അവയ്ക്കൊരു എക്സാമ്പിൾ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ് എന്താ, തുളസി. ഇതുപോലെ ഒരുപാട് പ്ലാന്റ്സ് നിങ്ങൾക്ക് അറിയുമായിരിക്കും. ഓക്കെ, അതൊക്കെ നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യണം കേട്ടോ, ഞാൻ വർക്ക് തരാം. ടു, ഇനി നമുക്ക് പഠിക്കാനുള്ളത് അതിന്റെ പ്ലേസസിനെ കുറിച്ചൊക്കെയാണ്. അത് നമ്മൾ എവിടെ പഠിക്കാൻ പോകുന്നത്, ഈ ക്ലാസ്സിലല്ല, അടുത്ത ക്ലാസ്സിലാണ്. അപ്പൊ നമ്മൾ പഠിച്ചത് ടൈപ്സ് ഓഫ് പ്ലാന്റ്സ് ആണ്. ആ കാര്യം നിങ്ങൾ മറക്കാതെ എന്ത് ചെയ്യണം, നോട്ട്സ് ഉണ്ടാക്കാൻ ശ്രമിക്കണം ഒറ്റയ്ക്ക്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ടെക്സ്റ്റുവൽ ആക്ടിവിറ്റീസ് ഞാൻ അയച്ചു തരും, അത് ചെയ്യണം. ഇത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലായ കാര്യങ്ങളൊന്ന് സോർട്ട് ചെയ്ത് എഴുതി നോക്കുക. ഓക്കെ, ബൈ ബൈ.